राम हरे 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 कृष्ण हरे कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम हरे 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 कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമം. हरे कृष्णा माताजी प्रणाम. हरे कृष्ण माताजी प्रणाम. नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്തിരസാമ സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. തന്നിട്ടുണ്ടായിരുന്നു ഒന്നാമത്തതിന്റെ. പ്രണാമം മാതാജി. ചോദ്യം തന്നിട്ടില്ല. ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടിയിരുന്നു തന്നെ. ഞാനിപ്പോ ക്ലാസ്സിൽ കയറിയപ്പോഴാണ് എന്റെ മനസ്സിൽ തോന്നിയത് നിങ്ങൾക്ക് ഇന്നലെ ക്വസ്റ്റ്യൻ ഇട്ടതായിട്ട് എന്റെ മനസ്സിൽ വരുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോഴാണ്. അതുപോലെ ലൈവ് ഇട്ടിട്ട് ഞാൻ രാവിലെ ഞാൻ കണ്ട, അപ്പൊ ഞാൻ പെട്ടെന്ന് പോയി ലൈവ് എടുത്തോണ്ടെന്ന് അത് പോസ്റ്റ് ചെയ്തല്ലേ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഓർത്തില്ല. ക്വസ്റ്റ്യൻസ് ഇന്നിപ്പോ 2 ദിവസം നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യേണ്ടി വരും. കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞോളൂ കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാവും, ഡെയിലി ചെയ്യേണ്ടതല്ലേ. ഒന്ന് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്? ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങൾ കണ്ടു. എന്തൊക്കെയാണോ? 5 തരം മുക്തികൾ. ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? സേവനത്തിന് 6 സ്വഭാവങ്ങളുണ്ട്. ശേഷാഗ്നി, വിശേഷ പ്രേമഭക്തി. ശുദ്ധ മോക്ഷ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച്ച അല്ലെ. അതാണ് ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങൾ. അതാണ് അതിൽ പ്രധാനപ്പെട്ട പോയിന്റ്. അതിൽ അധ്യായത്തിൽ അതാണ്. ആ 6 പോയിന്റാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അധ്യായം മുഴുവൻ ആ 6 പോയിന്റിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് അതിലുള്ളത്. അപ്പൊ ക്ലേശാഗ്നി ശുഭത മോക്ഷ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണ. അതിൽ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു ക്ലേശാഗ്നി. നമ്മുടെ ക്ലേശങ്ങൾക്ക് കാരണം എന്താണ്? നമ്മുടെ പാപങ്ങൾ, ക്ലേശങ്ങൾ അജ്ഞതയാണ് ക്ലേശങ്ങൾക്ക് കാരണം. അജ്ഞത ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ വരും. ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മള് പാപം ചെയ്യും അല്ലെ. അപ്പൊ പാപം 2 തരത്തിൽ പറഞ്ഞു. ഒന്ന് പാകമായതും ഒന്ന് പാകമാകാത്തതും. പാകമായത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചതാണ്. പാകമാകാത്തതിനെ അനുഭവിക്കാൻ പോകുന്നതാണ്. വിത്തായിട്ട് കിടക്കുകയാണ്. നമുക്കത് എന്താണ്? അത് പിന്നെ ഇനി മുളച്ച് വന്നിട്ട് വീണ്ടും അതെന്താണ്? വീണ്ടും അത് വരും. അതനുസരിച്ചപ്പോ നമുക്ക് അജ്ഞത കൊണ്ട് നമുക്ക് വീണ്ടും ആഗ്രഹങ്ങൾ വരും. നമ്മൾ എന്ത് ചെയ്യും? പാപം ചെയ്യും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ പാകമാവാത്തത് കിടക്കുന്നത് അല്ലെ, അതിനെ നമുക്ക് എരിച്ചു കളയാനായിട്ട്, ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ. അത്രയല്ലേ നമ്മൾ പറഞ്ഞത് ഇതില്. പിന്നെ നമ്മള് 5 തരം മുക്തിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത് അതില്? അത്രല്ലേ പറഞ്ഞ 5 തരം മുക്തിയെ കുറിച്ച് ഇങ്ങനെ കാണിക്കലായിരുന്നു പാപം വന്നത് വരെ.
ചക്രത്തിനെ പറ്റി അതാണ് നമ്മൾ പറഞ്ഞത് ഇപ്പൊ. കപില മഹർഷി അമ്മയ്ക്ക് കൊടുത്ത ഉപദേശം. ക്ലേശാഗ്നി മാത്രമേ നമ്മൾ കണ്ടോളുന്നല്ലേ, ബാക്കി എടുത്തിട്ടില്ലല്ലോ? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലേശാഗ്നി നമ്മൾ ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പോയിന്റ് ശുഭത. ശുഭത എന്ന് വെച്ചാല് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് എന്ത്? രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് കൃഷ്ണാവബോധം സർവ മംഗളകരം, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതാണ് രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത്. ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം കൂടി നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുദ്ധം. അത് ഇന്നലെ അല്ല മിഞ്ഞാന്റെ ക്ലാസ്സിലാണ് പറഞ്ഞതോളൂ അല്ലെ. അത് പറഞ്ഞു. ഇനി അപ്പൊ അടുത്തത് കൃഷ്ണാവബോധം എന്ന് പറയുന്ന സർവമംഗളകരം, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് പറഞ്ഞു. അപ്പൊ അതായത് ശുഭത എന്ന് പറഞ്ഞാല് യഥാർത്ഥ മംഗളം ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ശരിയായ മംഗളം എന്ന് പറയുന്നത് എന്താണ്? ലോകത്തുള്ള എല്ലാവരുടെയും മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥ മംഗളം എന്നാണ്. അപ്പൊ മംഗളകരം എന്നുള്ളൊരു വാക്കിന് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. യഥാർത്ഥത്തിലുള്ള മംഗളം എല്ലാ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെയാണ്. പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതായി. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം. പരിമിതമായിട്ടുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാത്തതായി. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ എത്ര മഹനീയമാണെന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണെന്ന് പറയണം. കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ഈ സമുദായം, മതം, രാഷ്ട്രം തുടങ്ങിയ വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോ ലോക സഹായ പ്രവർത്തനത്തിന് ഐക്യരാഷ്ട്ര സഭയുടെ രൂപത്തിൽ പോലും നമുക്ക് എന്ത് കിട്ടും? സഹായങ്ങൾ നമുക്ക് കിട്ടും. എന്നാൽ പരിമിതമായിട്ടുള്ള ഈ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായിട്ടുള്ള പോരായ്മ കാരണം എന്ത് സംഭവിച്ചു? ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാണ്ടായിട്ട് മാറി. ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം എന്തായിട്ട് മാറണം? പ്രായോഗികമല്ലാതായിട്ട് മാറി. കാരണം ഒന്നുകിൽ ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഓരോ എന്താ പറയാ സമുദായത്തിന്റെ അടിസ്ഥാനത്തിലോ പിന്നെ വർഗീയ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ നടത്തിയപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതെയായി. അപ്പൊ മനുഷ്യവർഗത്തിനൊട്ടാകെ മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക വിധം മഹനീയമായിട്ടുള്ളത് എന്ത് മാത്രമാണ്? കൃഷ്ണാവബോധ പ്രസ്ഥാനമാണ്. ഇത് മനുഷ്യർക്ക് എല്ലാവർക്കും ഒരേപോലെ പ്രയോജനകരമാകുന്നതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അത്രയും പ്രധാനപ്പെട്ടതാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയുന്നത്, മഹാരാജൻ കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപ്പട്യമില്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാൻ കഴിയും. ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഇതിന്റെ തെളിവ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധം 18-ാം അധ്യായം 12-ാം അധ്യായത്തിൽ 12-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, കൃഷ്ണനില് ഉറച്ച ഭക്തിയുള്ളവർക്ക് എന്ത് സാധിക്കും? ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാക്കും. ദൈവിക ഗുണങ്ങളെല്ലാം കൈവരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം, അപ്പൊ ഒരു ഭക്തന്റെ അത്രയും ഒരു ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കൃഷ്ണാവബോധം മൂലം ദേവന്മാര് പോലും എന്ത് ചെയ്യും? അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. കാരണം ആ ഒരു സത്സംഗം, ദേവന്മാർ പോലും അത് ആഗ്രഹിക്കും. ഭഗവാന്റെ ഭക്തന്മാരുടെ സാന്നിധ്യം, അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണിത്. കാരണം ആ വ്യക്തിയില് ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകും. എന്താണ് സംഭവിക്കുന്നത്? ഭഗവാനിൽ ഉറച്ച ഭക്തി ഉണ്ടെങ്കിൽ,
ഭഗവാനിൽ ഉറച്ച ഭക്തി ഉണ്ടെങ്കിൽ ദൈവിക ഗുണങ്ങളെല്ലാം നമുക്ക് തന്നെത്താനെ കൈവരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സിറ്റി നിലവാരത്തിലേറെ വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു ബാലന് വളരെ വേഗത്തിൽ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടവും മാംസാഹാരവും മദ്യപാനവും ഉടനടി ഉപേക്ഷിക്കാൻ കഴിയും. അതേസമയം കൃഷ്ണാവബോധം ഇല്ലാത്തൊരു മഹാപണ്ഡിതൻ പലപ്പോഴും മദ്യപാനിയും മാംസാഹാരിയും സ്ത്രീ സംഭോഗാസക്തരും ചൂതാട്ടക്കാരുമായിരിക്കും. കൃഷ്ണാവബോധമുള്ളവർ എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നതിന്റെ പ്രായോഗിക തെളിവാണിത്. ഇപ്പോ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ ഈ യമനിയമങ്ങളൊക്കെ പാലിക്കാനായിട്ട് അതിലൊക്കെ നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കും. പക്ഷെ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി മഹാപണ്ഡിതനാണെങ്കിൽ പോലും അയാൾക്ക് എന്ത് സാധിക്കണമെന്നില്ല? ഈ യമനിയമങ്ങൾ പാലിക്കാൻ സാധിക്കണമെന്നില്ല. കാരണം നമുക്കതിന് മനസ്സിലാക്കണം എന്താണ്? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതായത് കൃഷ്ണാവബോധത്തില് ഭഗവാനിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് നമ്മൾ പോലും അറിയാതെയാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാകുക എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്കും യഥാർത്ഥത്തിൽ സദ്ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവമായിരിക്കും ആ വ്യക്തിയിൽ ഉണ്ടാകുന്നത്. കൃഷ്ണാവബോധം ഇല്ലാതെ ഒരാൾക്കും എന്താകാൻ സാധിക്കില്ല? സദ്ഗുണങ്ങൾ ഉണ്ടാകാനും സാധ്യമല്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാന്റെ ഭക്തനാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ശ്രേഷ്ഠമായ ഗുണങ്ങൾ അവരിൽ ഉണ്ടായിരിക്കും. അത്രയാണ് നമ്മളെ രണ്ടാമത്തെ പോയിന്റ് എന്ത് പറയുന്നത് ഇവിടെ? ശുഭത, എല്ലാ മംഗളങ്ങളും, സർവ മംഗളകരം. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് അത്രയും മംഗളകരമാണെന്ന് പറയുന്നത്. പിന്നെ അതില് വേറൊരു പോയിന്റ് കൂടി പറയുന്നുണ്ട്. ഇത് നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഗുണകരമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നത് സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനായിട്ട് പറയുന്നതാണ്. അതായത് മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഒരു മാതൃക കാണിച്ചത്, അദ്ദേഹം കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം പാടി കാട്ടിലൂടെ നടക്കുമ്പോ കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ അതിന്റെ രീതിയിൽ നൃത്തം ചെയ്ത് അദ്ദേഹത്തെ അനുഗമിച്ചു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും കൂടി സ്വാധീനിക്കുന്നതാണ് എന്ത്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അതായത് ഏറ്റവും ലോകത്തിന് മുഴുവൻ സന്തോഷം നൽകാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? മഹാമന്ത്രം കൊണ്ട് സാധിക്കും. മനുഷ്യവർഗത്തിന് മാത്രമല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും വരെ ആനന്ദം നൽകുന്നതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റില് പറയുന്നത്. എത്ര ഉള്ളതില്. ഇനി അടുത്ത പോയിന്റ് പറയുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മ, അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു. അടുത്തത് പറയുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മ എന്നാണ് പറയുന്നത്. അടുത്തത് നമ്മുടെ അതീന്ദ്രിയമായ ആനന്ദത്തില് എത്തിക്കുന്നതാണത്. ഓർഡറിൽ വരുമ്പോ വേറെ ഇല്ലേ? അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. നമുക്ക് ഈ സ്ലൈഡിലുള്ള വെച്ച് വായിച്ചു പോകാം, എന്നിട്ട് പറയാം കേട്ടോ. സാന്ദ്രാനന്ദ വിശേഷാത്മ എന്ന് പറയുമ്പോ 3 തരം സുഖങ്ങളാണ് രൂപഗോസ്വാമി പറയുന്നത്. 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ച് പറയുന്നത്. ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. രണ്ടാമത്തത് ബ്രഹ്മമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്. 3 കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ 3 തരത്തിലുള്ള സുഖം. ഒന്ന് പറയുന്നത് ബ്രഹ്മമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, അതായത് ഭഗവാന്റെ രൂപമില്ലാന്ന് ചിന്തിക്കുന്ന ഭൗതികമായിട്ടുള്ള ആനന്ദം. ഒന്നാമത്തെ തന്നെ ഭൗതികമായ ആനന്ദം, ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, അതായത് ഭൗതികമായിട്ടുള്ള അയരാനന്ദം നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തത് ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, ആ ബ്രഹ്മവുമായിട്ട് ചേരുമ്പോൾ കിട്ടുന്ന സുഖം. മൂന്നാമത്തതാണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത്. അപ്പൊ 3 തരം സുഖങ്ങള്. ഒന്ന് ഭൗതികമായിട്ടുള്ള ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നത്, രണ്ടാമത്തെ ബ്രഹ്മമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, മൂന്നാമത്തത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഇതില് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് എന്ത്? സർവശ്രേഷ്ഠമായിട്ടുള്ളതും
നിത്യമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത്. ഈ ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖവും എങ്ങനെയാണ്? അത് താൽക്കാലികവുമായിരിക്കും, താഴേക്കിടയിലുള്ളതായിരിക്കും. പക്ഷെ കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം ശ്രേഷ്ഠമായതായിരിക്കും, നിത്യമായിട്ടുള്ളതാണ്. ആ ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും എങ്ങനെയാണ്? അത് രണ്ടും സ്ഥിരമായിട്ടുള്ളതും ശാശ്വതമായിട്ടില്ലാത്തതാണ്, താൽക്കാലികമായിട്ടുള്ളതാണ്. അത് താഴേക്കിടയിലുള്ളതായിരിക്കും. സ്ഥിരമായിട്ടുള്ളത് ഏതാണ്? ഭഗവാനിൽ നിന്ന്, അതായത് കൃഷ്ണാവബോധത്തിൽ നിന്ന് സ്ഥിരമായിട്ടുള്ളത്. അവ്യക്തഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് പതനം സാധ്യമാണ്. ആത്യന്തികമായി അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഈ അവ്യക്തിഗതമായിട്ടുള്ള ബ്രഹ്മവുമായിട്ട്, കാരണം അവിടെ എന്തില്ല, ഒരു രൂപമില്ല അവർക്ക് ആരാധിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കതില് ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് അനുഭവിക്കുന്നില്ല ശരിക്കും. ആ ആനന്ദത്തിന് പതനം അവർക്ക് ഉറപ്പാണ്. അപ്പൊ ആത്യന്തികമായ ആ അതീന്ദ്രിയ അനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് പ്രോബ്ലം ഉണ്ടാകും? ഈ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ഈ ലൗകികമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അവർ ശ്രമിക്കുക. അതായത് അവർക്ക് പതനം നിശ്ചയമാണെന്ന് മനസ്സിലാക്കാം. കാരണം അവ്യക്തിഗതമായിട്ടുള്ള ബ്രഹ്മത്തിൽ ലയിക്കാന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവിടെ എന്ത് സാധിക്കും? അവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്? പതനത്തിനുള്ള സാധ്യത കൂടുതലാണ്. എങ്ങനെയുള്ളവർക്ക്? അവ്യക്തിഗത ബ്രഹ്മത്തില് ലയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് എങ്ങനെയാ പറയുന്നത്? ഇവിടെ പറയുന്നുണ്ട് അല്ലെ? മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിൽ എത്രയോ താഴെ. അപ്പൊ മറ്റുള്ള രണ്ടും, ഇപ്പൊ ബ്രഹ്മാനത്തിൽ നിന്ന് ലഭിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മാനന്ദവും, പിന്നെ നമ്മളേത് വേറെ കൂടി പറഞ്ഞത് ഭൗതികത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആനന്ദം, സുഖം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിനേക്കാളും താഴെയാണ്. കൃഷ്ണാവബോധത്തിൽ ലഭിക്കുന്ന ആനന്ദത്തിനേക്കാളും താഴെയാണെന്നാണ് അത് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നുണ്ട് ബ്രഹ്മാനന്ദം പറയണത് അത് കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണെന്നാ പറയണത്. അതായത് കാലിക്കുളമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പശുക്കിടാവ് ചവിട്ടിയിട്ടുള്ള ആ ഒരു കുഴി അല്ല, കാലിക്കുളമ്പ്, അതിലുണ്ടാകുന്ന വെള്ളം പോലെയാണ് എന്ത്? ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. എന്തിനായിട്ട് താരതമ്യപ്പെടുത്താണ്? ഇപ്പൊ നമ്മൾ സമുദ്രമായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഇത് ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞെങ്കിൽ അത്രേ ഉള്ളൂ. ആ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ് എന്നാണ് പറയുന്നത്. തീരെ ദരിദ്രനായ മഹാഭക്തൻ കൊലവേജ ശ്രീധരന്റെ വരുന്നത് ഇതിനല്ലല്ലോ, ശിഷ്യനാണ്. ഇത് മിക്സ് ആണ്. മോക്ഷലഘുപ്തകൃത്തിന്റെ അത് വരുന്നത്. ഇത് പറഞ്ഞു പോകാമായിരുന്നു തന്നെ. ഇതില് തീരെ ദരിദ്രനായ മഹാഭക്തൻ കൊലവേജ ശ്രീധരൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ് എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്നൊരിക്കൽ ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞപ്പോൾ മറുപടി നൽകി. അപ്പൊ കൊലവേജ ശ്രീധരൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഒരു ഭക്തനാണ്. അത്രയും മെയിൻ ആയിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഭക്തനാണ്. എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? വാഴയില കൊണ്ട് കുമ്പിളുണ്ടാക്കി വിറ്റിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പൊ എന്നിട്ട് കിട്ടുന്ന പൈസയെന്ന് പകുതി എന്ത് ചെയ്യും? ഗംഗാപൂജയ്ക്ക് കൊടുക്കും. ഗംഗാപൂജയ്ക്കാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ടപ്പോ ചൈതന്യ മഹാപ്രഭു എന്ത് പറഞ്ഞു? അദ്ദേഹത്തോട് എത്ര വേണമെങ്കിലും പൈസ തരാം, അദ്ദേഹത്തെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് ഒട്ടും വേണ്ട എന്നാണ് അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് എന്ത് മാത്രം മതി? ഭക്തി മാത്രം മതി, വേറെ ഒന്നും അദ്ദേഹത്തിന് വേണ്ട എന്നാണ് പറഞ്ഞത്. അതായത് വാഴയില കൊണ്ട് കുമ്പിൾ വിത്തി ജോലി ചെയ്യായിരുന്നു. പക്ഷെ വരുമാനം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അത് ഗംഗാപൂജയ്ക്ക് വേണ്ടി ചെലവാക്കി എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞപ്പോഴെന്താ പറഞ്ഞത്? എനിക്ക് അതൊന്നും ആവശ്യമില്ല,
ഞാൻ എന്താണ്, എനിക്ക് ഭഗവാന്റെ ആ പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരു യഥാർത്ഥ ഭക്തന്റെ മനോഭാവം അങ്ങനെയാണ്. കാരണം 24 മണിക്കൂറും ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ കഴിയാനാണ് ആർക്ക് ആഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നിലും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. മുക്തി പോലും ആർക്ക് വേണ്ട? ഭക്തന് വേണ്ട. യഥാർത്ഥ ഒരു ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടായിരിക്കുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആഗ്രഹം നിറവേറ്റുക ചെയ്യും. അപ്പൊ ഭഗവാനോടൊന്നും ആവശ്യപ്പെടേണ്ട കാര്യം ആർക്കില്ല? ഒരു ഭക്തനില്ല. ഭക്തനൊന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും ആ ഭക്തൻ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അയാൾ അത് പറയാതെ തന്നെ ആര് നിറവേറ്റി കൊടുക്കും? ഭഗവാൻ നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. അടുത്തത് സുദുർലഭ, വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലതരം തപസ്സുകളും അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവുകയില്ല. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തില് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലരും എന്ത് ചെയ്യും? തപസ് ചെയ്യും, അനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. ആത്മീയ ജീവിതത്തിന്റെ തുടക്കത്തില് നമ്മൾ ഇതിൽ വരുമ്പോ നമ്മൾ ആരംഭശൂരത്ത് എന്ന് പറയുന്ന പോലെ അല്ലെ, നമ്മള് കുറെ അനുഷ്ഠാനങ്ങൾ നടത്തും, തപസ്സുകളൊക്കെ ചെയ്യും. ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖ അന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പൊ ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അയാൾക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം നേടാനായിട്ട് സാധിക്കില്ല. കാരണം ആത്മീയ ജീവിതത്തിന്റെ ആദ്യത്തെ അവസരത്തില് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ ഈ ചെയ്യുന്നതൊന്നും എന്തിലേക്ക് പോകില്ല എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം നേടാനായിട്ട് അദ്ദേഹം സാധിക്കില്ല. സ്വന്തം കാര്യത്തിനായി മാത്രം ഭക്തിയുടെ സേവനം മോഹിച്ചത് കൊണ്ടുമായില്ല. നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അതും ആവില്ല. അപ്പൊ നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത്. അപ്പൊ ആത്മീയ ജീവിതത്തില് ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പലരും തപസ്സും അനുഷ്ഠാനങ്ങളും നടത്തിയാലും ഇതൊന്നും ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തതാണ് ഇതെല്ലാം. പക്ഷെ അയാൾക്ക് അപ്പോഴും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ്? കുറെ നമ്മൾ ചെയ്താണ് നമുക്ക് എവിടേക്ക് എത്തുന്നത്? ആ ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല സ്വന്തം ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നെങ്കിലോ അപ്പോഴും നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടില്ല. അതായത് ഭഗവാൻ മോക്ഷം കൊടുക്കാം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുക. പക്ഷെ എന്നാലും എന്ത് ചെയ്യില്ല? ഭക്തി എളുപ്പത്തിൽ തരില്ല. കാരണം ഭഗവാൻ അത്ര എളുപ്പത്തില് ഭക്തി കിട്ടില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടുന്ന ആരിലൂടെയാണ്? ഒരു പരിശുദ്ധ ഭക്തനിലൂടെ. ഒരു പരിശുദ്ധ ഭക്തനിലൂടെ മാത്രമാണ് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. ഇവിടെ ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറയുന്നുണ്ട്, 19-ാം അധ്യായം 151-ാം ശ്ലോകത്തില്, പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ സാധിക്കുന്നത്. മറ്റൊരു വഴിയിലൂടെ സാധിക്കില്ല. അപ്പോ നമുക്ക് ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെയാണ് അവസരം കിട്ടുന്നത്? ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഭക്തന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ, അതായത് ഗുരു എന്ന് വെച്ചാൽ ഭക്തൻ, ആ ആത്മീയ ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടുള്ളൂ. വേറെ ഒരു തരത്തിലും നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്ത് നൽകാം? മോക്ഷം നൽകാം. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം വളരെ പെട്ടെന്ന് ഭഗവാൻ നൽകില്ല. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ എന്ത് സാധിക്കും? ഭഗവാനെ വിലക്കി മേടിക്കാൻ ഭക്തന് സാധിക്കും. ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് ഭക്തന് സാധിക്കുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? മോക്ഷം നൽകും. പക്ഷെ എന്ത് നൽകില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം ഭഗവാൻ നമുക്ക് തരില്ല. കാരണം ആ ഭക്തന് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും സുദുർലഭമാണെന്ന് പറയാം. അത്രയും ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എല്ലാവർക്കും അവസരം കിട്ടില്ല എന്നാണ് നമുക്ക് പറയുന്നത്. ഇനി അടുത്തത് മോക്ഷ ലഘുക്തകൾ. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ആര്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവര്. ഭക്തന്മാരൊരിക്കലും ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം, ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിൽ നിന്ന് ലഭിക്കുന്ന
ഇതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറഞ്ഞു. അപ്പൊ ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കുക. അപ്പൊ കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അത് ഭക്തിരസേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് പോലും തുല്യമാവില്ല എന്നാ പറയുന്നത്. അപ്പൊ അത്രയും എന്താ പറയാ ഗാഠമായിട്ട് അല്ലെങ്കിൽ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത് ഭക്തിരസേവനം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത്രയും വിശേഷമായിട്ടുള്ളത് എന്താണ്, മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് കൂടി തുല്യാവില്ല എന്ന് പറയുന്നത്. അത്രയും വിശേഷമായിട്ടുള്ളതാണ് ഭക്തിരസേവനം എന്ന് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. കൂടെ അങ്ങയുടെ സാന്നിധ്യത്തില് ഞാൻ എന്ത് ചെയ്യാണ്, സർവാതിശയായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ആ പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുകയാണ്. ഈ ആനന്ദത്തോട് തുലനം ചെയ്യുമ്പോൾ എന്താണ് ഈ പരമാനന്ദം, ഈ പറഞ്ഞ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന നമുക്ക് ആനന്ദം, ആ ആനന്ദത്തിനോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം എങ്ങനെയാണ്, കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴി എന്ന് വെച്ചാല് കാലിക്കുളമ്പ് എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? മനസ്സിലായി. വളരെ ചെറിയ, അതിൽ എത്ര വെള്ളം കൊള്ളുള്ളൂ അല്ലെ, ഇത്തിരി വെള്ളം കൊള്ളുള്ളൂ. അതാണ് പറയുന്നത്, ആ വെള്ളം മാത്രമാണ് എന്ത് പറയുന്നത്, ഈ ആനന്ദം ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. അല്പം ആയസേ ഉള്ളൂ എന്ന് കൂടി കൂട്ടാം. ആ കുഴി എപ്പോ വേണമെങ്കിൽ മൂടാലോ. അതെ, അത്രേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് ശ്രീകൃഷ്ണാകർഷണി. ഭഗവാനെ ആകർഷിക്കാനുള്ള ഏക മാർഗമാണ് എന്ത്, ഭക്തിരസേവനം. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ഭക്തിരസേവനം ഭഗവാനെ ആകർഷിക്കുന്നു. അത് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് എന്ത്, ഭക്തിരസേവനം എന്ന് പറയുന്നത്. അപ്പോ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നുള്ളത്. അപ്പൊ കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നു. അപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം ആരാണ്, രാധാറാണിയാണ്. ഈ രാധാറാണിയെ ഭഗവാനെ മദനമോഹനൻ എന്നാണ് വിളിക്കുന്നത്. ഭഗവാനെ വിളിക്കുന്നത് മദനമോഹനൻ. അതായത് ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്, ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മദനമോഹനൻ എന്ന് വിളിക്കും. രാധാറാണിയാണെങ്കിലോ മദനമോഹന മോഹിനി എന്നാണ് ആരെ വിളിക്കുന്നത്, രാധാറാണിയെ വിളിക്കുന്നത്. കാരണം ആ കാമദേവന്മാരെ പോലും അവരുടെ കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകമുള്ള ഭഗവാനെ ആകർഷിക്കാൻ സാധിക്കുന്നതാണ് ആർക്ക്, ആ ഭഗവാനെ പോലും ആകർഷിക്കുന്നവളാണ് രാധാറാണി. രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രാധാറാണിക്ക് അതിനേക്കാളും കൂടുതൽ ആകർഷകത്വം ഉള്ളത് കൊണ്ട് കൃഷ്ണനെ പോലും ആകർഷിക്കാൻ രാധാറാണിക്ക് സാധിക്കും. അതുകൊണ്ട് എന്ന് വിളിക്കും, മദന മോഹന മോഹിനി എന്നാണ് രാധാറാണിയെ വിളിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് ആരുടെ നിയന്ത്രണത്തിലാണ്, രാധാറാണി. രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ് ഭക്തി സേവനം നടത്തുക എന്ന് പറഞ്ഞാല്, രാധാറാണിയുടെ കാലടിപ്പാടുകളെ പിന്തുടരുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് എല്ലാവരും രാധാറാണിക്ക് സമർപ്പിക്കുന്നവരാണ്. കാരണം രാധാറാണിയിലൂടെയാണ് നമുക്ക് എന്തിനു പൂർണ്ണത ലഭിക്കുന്നത്, ഭക്തിയുടെ സേവനത്തിന് പൂർണ്ണത ലഭിക്കുന്നത്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം എന്തുകൊണ്ടാണ്, അത് ഭഗവാന്റെ രാധാറാണിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കുന്ന ഈ ഭക്തിയുടെ സേവനം, അപ്പൊ അതിനുള്ള അവസരം കിട്ടുന്നവർ എങ്ങനെയുള്ളവരാണ്, അത്രയും പുണ്യം ചെയ്തവർ, ഭാഗ്യം ചെയ്തവരാണ്. എല്ലാവർക്കും എന്ത് സാധിക്കില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം എല്ലാവർക്കും കിട്ടില്ല. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം എന്താണ്, ഭഗവാനോടുള്ള അവരുടെ ഭക്തി.
ആ ഭക്തിയില് ഭഗവാൻ ആകൃഷ്ടനായതാണ്. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ള തെളിവാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എത്ര ശ്രേഷ്ഠമാണെന്നുള്ള തെളിവാണ് നമ്മൾ ഈ പറഞ്ഞ പാണ്ഡവരുടെ കൂടെ ഭഗവാൻ ജീവിച്ചത്. ാണ് ആര് ജീവിച്ചത്? ഭഗവാൻ ജീവിച്ചത്. ഭഗവാൻ ജീവിച്ചു. ഇത്രയും ശ്രേഷ്ഠനായിട്ട് കൂടി ഭഗവാൻ അവരുടെ ഭക്തിയിലാണ് ഭഗവാൻ ആകർഷിച്ചത്. ആ ഭക്തി കൊണ്ടാണ് ഭഗവാൻ ആകർഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും എത്ര ശ്രേഷ്ഠമാണ് ഈ ഭക്തിയുടെ സേവനം എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവം ഭക്തിയുടെ സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോ ഭക്തിയുടെ സേവനത്തിന്റെ മൂല്യം എന്താണെന്ന് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അതൊരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് ക്ലേശാഗ്നി പറഞ്ഞു. ക്ലേശാഗ്നി കഴിഞ്ഞ രണ്ടാമത്തെ പോയിന്റ് ശുഭത. ശുഭമായ പിന്നെ സുദുർലഭ മംഗളങ്ങളുടെ തുടക്കം. അപ്പൊ അതിൽ പറഞ്ഞതാണ് ശരിയായ മംഗളം എന്ന് പറഞ്ഞത് എല്ലാ ജനങ്ങളുടെയും ക്ഷേമപ്രവർത്തനങ്ങളാണെന്ന് പറഞ്ഞു. ശരിയായ കൃഷ്ണാവബോധ പ്രവർത്തനം തന്നെയാണ്. എല്ലാവർക്കും ഒരേപോലെ ക്ഷേമപ്രവർത്തനം ചെയ്യാൻ സാധിക്കുന്ന കൃഷ്ണാവബോധത്തിലൂടെ മനുഷ്യർക്ക് മാത്രമല്ല വൃക്ഷലതാദികൾക്കും മൃഗങ്ങൾക്കും വരെ ആനന്ദം നൽകുന്നതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞു. അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞത് ജാരിഖണ്ഡിലെ മധ്യഭാരതത്തിലെ ജാരിഖണ്ഡ വനാന്തരങ്ങളിലൂടെ ചൈതന്യ മഹാപ്രഭു സഞ്ചരിച്ചപ്പോൾ മൃഗങ്ങൾ പോലും എന്ത് ചെയ്തു? അതതിൻ്റെതായിട്ടുള്ള രീതിയിൽ സന്തോഷനൃത്തം ചെയ്തു മഹാപ്രഭുവിനെ അനുഗമിച്ചു എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരെയും ഒരേപോലെ ആകർഷിക്കുന്നതാണ് എന്ത്? ഹരേ കൃഷ്ണ മന്ത്രം. പിന്നെ പിന്നത്തേല് പറഞ്ഞത് എല്ലാ ഗുണങ്ങളും ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും കൈവരിക്കാൻ ദേവന്മാർ പോലും എന്താഗ്രഹിക്കും? ഇത്തരത്തിലുള്ള ശുദ്ധഭക്തന്മാരുടെ കൂടെ കഴിയാനായിട്ട് ദേവന്മാർക്ക് പോലും ആഗ്രഹം ഉണ്ടാവും. കാരണം അത്രയും വിശേഷമായിട്ടാണെന്ന് പറയുന്നത്. ഭക്തി ചെയ്യുന്നവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും തന്നെത്താനെ കൈവരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിന് തെളിവാണ് അവിടെ പറയണത്. ഭാഗവതത്തില് പറയുന്നതാണ്. പക്ഷെ പിന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? നിഷ്പ്രയാസം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മളൊരു ഉദാഹരണം പറഞ്ഞത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് എന്തില്ല? ഭൗതികമായിട്ടുള്ള അറിവില്ലെങ്കിലും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് എന്താണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഭൗതികമായിട്ട് പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്, ഭക്തനല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കണമെന്നില്ല? ആ വ്യക്തിക്ക് സാധിക്കണമെന്നില്ല. അപ്പൊ നിയമനിയമങ്ങളൊന്നും പാലിക്കാൻ തന്നെ അവർക്ക് പറ്റണമെന്നില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നത്തത് ശുഭത മോക്ഷലഘൂകൃത അപ്പൊ എന്താണ്? മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അടുത്തത് പറയണത്. ഭക്തി സേവനത്തിൽ ജനിക്കുന്ന മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന്. അതെ, അപ്പൊ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, മോക്ഷത്തിലേക്ക് ഉത്തകൃത് എന്ന് പറഞ്ഞത്. അപ്പൊ അതെന്താണ്? വെള്ളം പോലെ ഇതാണ്. അതെ, 3 സുഖങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭൗതിക ആനന്ദത്തിൽ നിന്ന് ലഭിക്കുന്നത്, പിന്നെ ബ്രഹ്മത്തിന്റെ ഐക്യമായിട്ടുള്ളത്, ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ആ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ. ബ്രഹ്മാനന്ദ മാതാജിയുടെ അതേ പറഞ്ഞു നമ്മയോട് വീഡിയോ മ്യൂട്ടാക്കാൻ, ഓഡിയോ മ്യൂട്ടാക്കാൻ. മാതാജിക്ക് അറിയുന്നില്ലെന്ന് തോന്നുന്നു മാതാജി അത്.
ക്ലാസ് കഴിഞ്ഞോ മാതാജി? ഹരേഷ്ണ ഇല്ല ഇല്ല, ഒരു മിനിറ്റ്. അപ്പം അടുത്ത് നമ്മൾ പറഞ്ഞ എന്താണ്? 3 സുഖങ്ങൾ. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖം, പിന്നെ നമ്മൾ പറഞ്ഞു ബ്രഹ്മത്തിൽ നിന്ന് അല്ലെ, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, പിന്നെ കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. മറ്റേ 2 സുഖങ്ങൾ നമ്മൾ എന്താ പറഞ്ഞത്? കാലിക്കുളമ്പിലെ വെള്ളം പോലെ തന്നെയാണ് വെള്ളം പറഞ്ഞത്. പോലെയാന്ന് പറഞ്ഞു. അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ശാശ്വതമായിട്ടുള്ളത് ഏത് മാത്രാണ്? കൃഷ്ണാവബോധത്തിൽ നിന്നുള്ള സുഖമാണ് ലഭിക്കുന്ന സുഖം. ഭക്തിയിൽ നിന്നും കിട്ടുന്ന സുഖം നിത്യം. ഇനി അപ്പൊ അതിലൊരു ഈ കാലിക്കുളം ഹരേഷ്ണ മാതാജി, ഈ കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പറഞ്ഞിരിക്കണ മോക്ഷലോഹിതത്തിലല്ലേ? അതാണ് ഓർഡറിൽ അടുത്തത് വരണത് ശരിക്കും. അത് മാതാജി അങ്ങനെ വായിച്ചതാ. ഇതില് ഞാനിപ്പോ ബുക്ക് വെച്ചിട്ട് പറയുന്നതാ. ബുക്കിനകത്താണ് ഞാനും പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിരുന്ന ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം എന്ന ഹെഡിങ്. അപ്പൊ അതാണ് മോക്ഷലോഹിതെന്നും മാതാജി പറഞ്ഞു. ഞാൻ എഴുതി വെച്ചത് അങ്ങനെയാണ്. സംശയം വന്നിട്ട് പറഞ്ഞത് എത്രാമത്തെ പോയിന്റ് പറഞ്ഞ? മോക്ഷലോഹിത ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതാണ് മോക്ഷലോഹിത പറയുന്നത്. 5ാമത്തെ പോയിന്റ്. മാതാജി പറഞ്ഞത് സ്ലൈഡിലുള്ളത് പോലെ വായിച്ചു വിടാവുന്ന പറഞ്ഞു പോകാമെന്നാണ് പറഞ്ഞത്. മോക്ഷലോഹിത എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഭക്തിയുടെ സേവനം നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. 5ാമത്തെ പോയിന്റ് ആണ് മോക്ഷലോഹിതത്തിൽ വന്നിരിക്കുന്നത്. ബുക്കിൽ 5ാമത്തെ പോയിന്റ് മോക്ഷലോഹിതത്തിൽ പറഞ്ഞിരിക്കുന്നത്. 3ാമത്തെ പോയിന്റ് സാന്ദ്രാനന്ദ വിശേഷാത്മ. തന്ത്രശാസ്ത്രത്തിൽ ശിവൻ മഹാദേവൻ പത്നിയായിട്ടുള്ള സതീദേവിയോട് പറയുന്നത്, ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മാർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരു വ്യക്തിക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിനു പുറമെ എന്ത് സാധിക്കും? ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും ആ വ്യക്തിക്ക് ലഭിക്കും. അതായത് നമ്മൾ എന്താ പറയുന്നത്? ഭഗവാന്റെ പാദപത്മങ്ങളിൽ ആത്മാർപ്പണം ചെയ്ത് പരിശുദ്ധ കൃഷ്ണാവബോധം നേടിയ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ 4 കാര്യങ്ങളിലെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? വേദപഠനം ചെയ്താലും, ദാനം ചെയ്താലും, യജ്ഞം ചെയ്താലും, ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലും അതുകൊണ്ട് കിട്ടുന്ന അതും കിട്ടും. പ്ലസ് ഇത് വേറെന്ത് കൂടി കിട്ടും? ശുദ്ധഭക്തന്മാരിൽ അനുഭവിക്കുന്ന പരമാനന്ദം അനുഭവിക്കുക. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനും സാധിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച പോയിന്റ് അതാണ് ഇവിടെ. അത് മഹാദേവൻ സതീദേവിയോട് പറയുന്നതാണ് തന്ത്രശാസ്ത്രത്തില്. പിന്നെ ഇതില് 8 സിദ്ധികളെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. അത് ഇത് ഉൾപ്പെടുത്തിട്ട് പറയാട്ടോ. പിന്നെ വന്നിട്ട് പിന്നെ കൊലവേജ ശ്രീധരന്റെ പറയണത് ഇതിൽ തന്നെയാണ് ഇവിടെ പറയുന്നത്. കൊലവേജ ശ്രീധരൻ നമ്മൾ പറഞ്ഞൊരു മഹാഭക്തനായിരുന്നു. ഗംഗാപൂജയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പൈസ ചെലവാക്കിയിരുന്നത്, വാഴയില വിറ്റിട്ട് കിട്ടുന്ന പൈസ ഗംഗാപൂജയ്ക്ക് ചെലവാക്കിയിരുന്നു. അപ്പൊ അത് കണ്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞപ്പോഴും അദ്ദേഹം അത് തിരസ്കരിക്കുകയാണ് ചെയ്തത്. എന്തുമാത്രം മതി? ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ടെന്നായിരുന്നു ആ ശ്രീധരന്റെ മറുപടി. അതായത് ഒരു ഭക്തന്റെ മനോഭാവം എപ്പോഴും അങ്ങനെയാണ്. ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. വേറെ ഒരു തരത്തിലുള്ള സുഖവും അവർ ആഗ്രഹിക്കുന്നില്ല. പിന്നെ യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവത, ദുർലഭമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അതിനെന്ത് വേണം? പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ ഈ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണൻ ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകില്ല. ഭൗതികമായ ലാഭങ്ങളോ മോക്ഷമോ അദ്ദേഹം നൽകാം, പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാവർക്കും കൊടുക്കില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്.
അതായത് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നത് പരിശുദ്ധ ഭക്തനായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരുവൻ എന്തിന് അവസരം കിട്ടുന്നത്? ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനുള്ള അവസരം കിട്ടുന്നത്. വേറെ ഒരു വഴി കൂടെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അടുത്തത് ബ്രഹ്മത്തോട് ചേർന്നുള്ള സാന്ദ്രാനന്ദ വിശേഷാത്മ അതീന്ദ്രിയമായ ആനന്ദം. അതായത് ബ്രഹ്മാനന്ദം, ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോൾ ആനന്ദം, അതിനെ 1 കോടി പെരിക്കൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിൽ ഒരു തുള്ളി നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ, ഒരു തുള്ളി എന്തിനു തുല്യാവില്ല? എപ്പോഴും ഈ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ കിട്ടുന്ന ആനന്ദത്തിന് ഒരിക്കലും തുല്യമാകില്ല. മറ്റത് സാഗരം പോലെയാണ്. മഹാസാഗരത്തിലെ ഒരു തുള്ളി പോലും ഇതിന് തുല്യമാവില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കർമ്മി, വികർമ്മി, അകർമ്മി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുന്നവർ അകർമ്മിയിലാണോ വരുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന. അതെ. അപ്പൊ അർജുനൻ കർമ്മിയിലേക്കും മറ്റുള്ളവര് അധർമ്മികളായിട്ടുള്ള വികർമ്മിയിലേക്കും വരും, അങ്ങനെയാണോ? അർജുനനെ വെച്ച് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അർജുനൻ ഭഗവാന്റെ കയ്യിൽ ഒരു ഉപകരണമായിട്ട് അത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ അവിടെ. കാരണം അദ്ദേഹത്തിന് വർണ്ണാശ്രമ വ്യവസ്ഥയിലൊക്കെ ആദ്യം ഭയവും അതിനനുസരിച്ച് പാലിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതായത് അദ്ദേഹത്തിന് ഫലേശം ഉണ്ടായിരുന്നല്ലോ കർമ്മം ചെയ്യുമ്പോൾ. അപ്പൊ ഇപ്പൊ അങ്ങനെ രീതിയിൽ പറയുകയാണെങ്കിൽ അർജുനൻ എന്താണ്? അർജുനൻ അതിൽ നിന്ന് പക്ഷെ ആ ലെവലിലേക്ക് ഉയരാൻ കഴിഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, പിന്നെ ധർമ്മം ചെയ്തു ഉയർന്നു. പക്ഷെ അപ്പൊ പറഞ്ഞത് അല്ല, കൗരവപക്ഷത്ത് നിന്നവര് വികർമ്മിയും പാണ്ഡവ പക്ഷത്ത് നിന്നവര് കർമ്മിയാണോ? പക്ഷെ ഇപ്പൊ ഭക്തിയുത സേവനം പറയുമ്പോഴത്തേക്ക് അവര് പക്ക അകർമ്മികളാണ് അല്ലേ? ഭക്തിയുടെ സേവനം ഇവരൊന്നും വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. കാരണം അതായത് ഫലേച്ഛ ഇല്ലാതെ കർമ്മം ചെയ്യുന്നു ഭഗവാന് വേണ്ടിയിട്ട്. ഫലേച്ഛ ഇല്ലാതെ കർമ്മം ചെയ്യുക. അതായത് അവരെ സംബന്ധിച്ച് ഭഗവാന് അവര് എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും? ഭഗവാന് വേണ്ടി മാത്രം. പക്ഷെ കർമ്മം ചെയ്യുന്നു, ഫലേച്ഛ ഇല്ലാതെ കർമ്മം ചെയ്യുന്നു. അകർമ്മി. അകർമ്മി. പക്ഷെ ഇപ്പൊ അർജുനനെ വെച്ചിട്ട് നമുക്ക് അർജുനൻ ഇപ്പൊ നമ്മളെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറയുന്നില്ലേ ശരിക്കും? അതായത് ഇപ്പൊ എല്ലാവരോടും ഫസ്റ്റ് തന്നെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ പറഞ്ഞാൽ ആർക്കും അത് ചെയ്യാൻ സാധിക്കണമെന്നില്ല. പക്ഷെ അങ്ങനെയുള്ളവരിലാണ് എന്ത് പറയുന്നത്? നമ്മൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥയിലൂടെ നമ്മൾ ചെയ്ത് നമ്മൾ ആ പാതയിലേക്ക് കടന്നു പോകും. അല്ല, അതുകൊണ്ട് തന്നെ അർജുനന് അങ്ങനെ രാജാവായി എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ധർമ്മം ചെയ്യേണ്ടി വരുന്നല്ലോ. അപ്പൊ കർമ്മിയല്ലേ അത് ശരിക്കും? അല്ല, അർജുനനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാല് അത് വേറൊരു ലെവലിലുള്ള ബുക്കാണല്ലോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. നമ്മളെ ഭഗവത്ഗീതയിൽ തന്നെയാണ് അകർമ്മിയും പരിചയപ്പെട്ടത്. അതിന്റെ ക്രീമായിട്ട് എനിക്ക് തോന്നുന്നു ശരിക്കും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കമ്പയർ ചെയ്ത് പറയാനായിട്ട് പറ്റില്ല. ഇതെന്ന് വെച്ചാൽ ഭക്തിയാണല്ലോ ഫുൾ ഇതിൽ പറയുന്നത്. അപ്പൊ അവിടെ കർമ്മി വരുന്നില്ലല്ലോ ഒരിക്കലും. ഭക്തി എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാന് ഇല്ല, അകർമ്മി കർമ്മിയല്ലല്ലോ, ഒരിക്കലും കർമ്മിയല്ല. അദ്ദേഹം മഹസത്വത്തിലേക്ക് എത്തിയതല്ലേ? അതെ, ഭഗവാന് വേണ്ടി മാത്രം. അതായത് അവർക്ക് വേറെ ഒന്നും ചിന്തയില്ല. അതെ. അപ്പൊ അകർമ്മിയാണ്, മഹസത്വത്തിലേക്ക് എത്തി. ഓക്കെ, അങ്ങനെ ആ 3 കാറ്റഗറി ഇപ്പൊ ഏകദേശം അങ്ങനെയാന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലായത്. അതായത് കർമ്മി എന്ന് പറഞ്ഞാൽ നമ്മള് ചിന്തിക്കണ്ടല്ലോ, നമുക്ക് മനസ്സിലായല്ലോ. കാരണം നമ്മുടെ നിർഗുണാവസ്ഥയല്ലേ? അതെ, നിർഗുണനല്ല. കർമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി മാത്രം ചെയ്തുകൊണ്ട് പോകുന്നവരല്ല. അല്ലല്ല, അകർമ്മി ഒരു നിർഗുണാവസ്ഥയല്ലേ? മഹസത്വത്തിലേക്ക് എത്തിയല്ലേ? അകർമ്മി. ഓക്കെ, അകർമ്മി. ശരി. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള പോയിന്റ് നമ്മൾ കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. അപ്പൊ ഈ ശ്രീകൃഷ്ണ ആകർഷണി, അതായത് ഭഗവാൻ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ത് മാത്രമാണ്? ഭക്തിയുടെ സേവനം മാത്രമാണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും എന്ത് കിട്ടില്ല? ചാൻസ് കിട്ടില്ല. കാരണം അത്
ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അല്ലെ. ആ ഈ ഒരു അവസ്ഥയിലുള്ളവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇത് ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. രാധാറാണിയെ അതെ, അപ്പൊ ഇവർക്ക് ഈ അജ്ഞാനത്തിൽ നിന്നും മുക്തി നേടി പിന്നെ ഷഡ് റിബുക്കളിൽ നിന്നും കാമക്രോധ ലോപമോഹ മത മാത്സര്യങ്ങളിൽ നിന്നും മുക്തമാവും അല്ലേ, അന്ധകരണ ശുദ്ധിയും വരും. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ഭക്തന്മാരെന്ന് പറഞ്ഞ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്,